പ്രിയമുള്ളവരെ, പൊൻകുന്ന് മലയിലാണുള്ളത്. ബാലുശ്ശേരി നന്മണ്ട റൂട്ടിൽ പൊൻകുന്നുമല. അപ്പോൾ നമ്മളിതാ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്ത് നിങ്ങൾക്കറിയാം, അതാ കോട ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാ അങ്ങനെ ഞങ്ങൾ മലയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചയാണ് നമ്മെ കാത്തിരിക്കുന്നത്. അതെ, ഇതാ വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇതാ കോടമഞ്ഞിൽ പുതച്ചു കിടക്കുന്ന പൊൻകുന്നുമല. അപ്പോൾ അർഷാദ്, അപ്പോൾ ഇന്നത്തെ രാവിലെ ഉള്ള ഈ യാത്ര, നമ്മളിപ്പോൾ മലയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ, എന്താണ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പറയൂ? ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഇത്രയും കാലം വരാത്തതിൽ വളരെ നഷ്ടം തോന്നാണ്. ഇത് നമ്മുടെ കാക്കൂർ അടുത്തായിട്ട് നന്മണ്ടയ്ക്കും ഇടയിലായിട്ട് ഉള്ള ഒരു പൊൻകുന്നുമല എന്ന് പറഞ്ഞ ഒരു ഇതാണ്. കാക്കൂർ, നന്മണ്ട, തലക്കുളത്തൂർ പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഏക്കർ കണക്കിന് വരുന്ന വലിയൊരു മലയാണ് പൊൻകുന്നുമല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാല്, പറഞ്ഞോളൂ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് പ്രകൃതി ആസ്വദിക്കാൻ വരുന്ന ആളുകൾക്ക് പറ്റിയ സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരുപാട് ജൈവ സമ്പത്തൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അതുപോലെ പക്ഷി നിരീക്ഷകർക്കൊക്കെ വളരെ നല്ല സ്ഥലമാണ്. ഇവിടെ ഒരു സർവേയിൽ ഇവിടെ 100-140 പക്ഷികളെ ഇവിടെ കണ്ടതായിട്ട് നേരത്തെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വരുന്ന സമയത്ത് തന്നെ ഒരുപാട് പക്ഷികളെ നമ്മൾ കണ്ടു. അപ്പോൾ അടുത്ത് തന്നെ നമ്മൾ ഒരു പക്ഷി നിരീക്ഷണമായിട്ടുള്ള ഒരു നമ്മുടെ സുബൈറിനെ തീർച്ചയായിട്ടും അടുത്ത് അദ്ദേഹം നമ്മളിവിടെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ആളുകൾക്ക് വരാൻ പറ്റിയ കുറച്ച് നടന്നു കയറാനുണ്ട്. ഒരു പിന്നെ ട്രക്കിംഗ് ഒക്കെ ഒരേ സമയം ട്രക്കിങ്ങും അതേപോലെ നമ്മുടെ പ്രകൃതി ഭംഗിയും ഇഴചേരുന്ന അപൂർവം പ്രദേശങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കോഴിക്കോട് ജില്ലയിലെ വിശാലമായിട്ട് വലിയ വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. നമ്മളെ തൊട്ടടുത്തൊന്നും ഇത്ര രൂപത്തിൽ നല്ല സ്ഥലം ഇല്ലാന്നാണ് തോന്നുന്നത്. വന്നപ്പോ വളരെ ഇതായി. നമ്മൾ എന്താ പറയാ, നേരത്തെ ഇവിടെ വന്നില്ലല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ആണ്. ഇനിയും വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അത് ഇതാ പാറപ്പുറത്ത് കയറി ഇരിക്കുകയാണ്. അർഷാദ്, എങ്ങനെ രസാണോ? ഓക്കെ വേണാണി മാഷ്, ഓക്കെ അല്ലേ? ഇനി ഇതാ നമ്മളിതാ കുന്നിൻ മുകളിലേക്ക് കയറുകയാണ്. ഇതാ കുറച്ചുകൂടി കയറിക്കഴിഞ്ഞാൽ ഇതാ മുകളിലെത്തി. കോഴിക്കോട് ജില്ലയിലുള്ളവർക്ക് വളരെ നല്ല നിലയിൽ ഒരു ട്രക്കിംഗ് നടത്താവുന്ന സ്ഥലമാണിത്. മുകളിലേക്ക് കയറിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വളരെ രസകരമാണ്. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഇതാണ് ഏറ്റവും നല്ല സമയം. ഉച്ച സമയത്ത് നല്ല വെയിലായിരിക്കും ഇവിടെ. മഞ്ഞു വീണ വഴികളിലൂടെയുള്ള ഈ യാത്ര ഇതാ പൊൻകുന്നുമലയുടെ മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോഴിക്കോട് നിന്ന് വരുന്നവർ നന്മണ്ടയിൽ നിന്നും നന്മണ്ട സ്കൂളിനടുത്ത് നിന്നും കുറച്ച് മുന്നോട്ട് പോന്നാൽ പൊൻകുന്ന് മലയിലേക്കുള്ള വഴി ദൃശ്യമാകും. ഇവിടെ എത്തിയതിന് ശേഷം കാട്ടുപാതയിലൂടെ നടന്ന് മുകളിലെത്താവുന്നതാണ്. നമ്മുടെ വേണാടി മാഷ് പുൽക്കൂട്ടങ്ങൾക്കിടയിൽ പോയി നിൽക്കുകയാണ്. മാഷ് വരൂ, നമുക്ക് മുകളിലേക്ക് പോകാം. ഹർഷാദ്, ക്ഷീണം തോന്നുന്നുണ്ടോ? ഹലോ, ക്ഷീണം തോന്നുന്നുണ്ടോ? ആ യെസ് യെസ് യെസ്. ഏതായാലും നല്ലൊരു ട്രക്കിങ് ഇല്ലേ? ഒരു ഹെലികോപ്റ്റർ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അപ്രതീക്ഷിതമായി ഒരു ഹെലികോപ്റ്റർ നമ്മൾ കണ്ടു. ഞങ്ങൾ ഈ കുന്നിൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ ഇതാ. പാൽക്കടലാണോ എന്ന് തോന്നും. യെസ്, ഇതാ കോടയിൽ പുതച്ച കുന്ന്. യെസ് യെസ് യെസ്. ഹെലികോപ്റ്റർ മര്യാദ ഫോട്ടോ എടുക്കാനായിട്ട് പെട്ടെന്ന് ഞാൻ ആ കങ്കല. അങ്ങനെ പ്രിയമുള്ളവരെ, ഈ വ്ലോഗ് നമ്മൾ ഒന്നാമത്തെ പാർട്ട് ഇവിടെ നിർത്തുകയാണ്. ഇതാ ഞങ്ങൾ കുന്നിൻ മുകളിലെത്തി ഇവിടെ വിശ്രമിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. ഇതിലും മനോഹരമായ നമ്മുടെ പ്രദേശത്തെ സ്ഥലങ്ങൾ വീണ്ടും കാണിച്ചു തരാം. വേണാടി മാഷ് ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ. ആ യെസ് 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 ഓക്കെ ഓക്കെ. ആ യെസ് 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 ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, താങ്ക് യു. വീണ്ടും കാണാം. ഗുഡ് ബൈ. ജയ് ഹിന്ദ്.